രാജാവാകാൻ പുറപ്പെട്ട ചെന്നായ. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു ചെന്നായ ഉണ്ടായിരുന്നു. കാട്ടിലെ രാജാവ് താനാണെന്ന് ചെന്നായ എപ്പോഴും വലിയ ഗമയിൽ പറഞ്ഞു നടക്കും. അത് കേട്ട് വലിയ മൃഗങ്ങൾ തങ്ങളെ വംശത്തോടെ നശിപ്പിച്ചെങ്കിലോ എന്ന് ഭയന്ന് എല്ലാ ചെന്നായകളും കൂടെ അവനെ പിടിച്ച് പുറത്താക്കി. പിന്നീട് ആ ചെന്നായ ഒരു നദിയുടെ തീരത്തുള്ള കാട്ടിൽ കയറി താമസമാക്കി. അവിടെ കിടന്നിരുന്ന ഒരു പഴയ ഷൂ എടുത്ത് കാതിൽ തൂക്കി. എന്നിട്ട് ഒരു പാറപ്പുറത്ത് കയറിയിരുന്ന് സ്വയം അവിടുത്തെ രാജാവായി പ്രഖ്യാപിച്ചു. അതും പോരാഞ്ഞ് അരുവിയിൽ വെള്ളം കുടിക്കാൻ വരുന്നവരൊക്കെ വൈരക്കമ്മലണിഞ്ഞ് സ്വർണ സിംഹാസനത്തിലിരിക്കുന്ന ചെന്നായ രാജാവിനെ വന്ദിക്കുന്നു എന്നും പറയണമെന്ന് പ്രഖ്യാപിച്ചു. ആദ്യം വന്നത് ഒരു ആനയായിരുന്നു. ദാഹം കലശലായിരുന്നതിനാൽ ആന വൈരക്കമ്മലണിഞ്ഞ് സ്വർണ സിംഹാസനത്തിലിരിക്കുന്ന ചെന്നായ രാജാവിനെ വന്ദിക്കുന്നു എന്ന് വേഗം പറഞ്ഞ് വെള്ളം കുടിച്ചു. പിന്നെ വന്നത് ഒരു സിംഹമാണ്. സിംഹത്തിനും ദാഹം കലശലായിരുന്നു. അതുകൊണ്ട് തർക്കത്തിനൊന്നും നിന്നില്ല. ചെന്നായ്ക്ക് ഭയങ്കര മതിപ്പായി. തന്നെ കുറിച്ച് 2 വലിയ മൃഗങ്ങളും തനിക്ക് സിന്ദാബാദ് വിളിച്ചില്ലേ, ഇനി എന്തു വേണം? അപ്പോഴാണ് ഒരു കുറുക്കൻ അവിടെ വന്നത്. കുറുക്കൻ ചോദിച്ചു, ദാഹിച്ചു ചാവാറായി ഞാൻ ചെന്നായ ചേട്ടാ, ഞാൻ ഒരു തുള്ളി വെള്ളം തൊട്ട് ചുണ്ട് നനച്ചോട്ടെ, എന്നിട്ട് പറയാം. കുറുക്കൻ സുഖമായി വെള്ളം ആവോളം കുടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു വിഡ്ഢി ഇതാ പാറപ്പുറത്തു കയറി ഒരു പഴയ ഷൂസും ചെവിയിൽ തൂക്കിയിട്ട് രാജാവെന്ന് പറയുന്നു. ഇതിനേക്കാൾ വലിയ വിഡ്ഢിയുണ്ടോ എന്നും പറഞ്ഞ് കുറുക്കൻ ഓടടാ ഓട്ടം വെച്ചു കൊടുത്തു.